എളുപ്പത്തിന് വേണ്ടി മീൻ വെട്ടി നമ്മൾ ഫ്രീസറിൽ വെക്കും അല്ലേ. എന്നിട്ട് പിറ്റേ ദിവസം അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ മീൻ എടുത്ത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം, ഒരു ഫ്രഷ് അല്ലാത്ത മീനിനെ പോലൊക്കെ നമുക്കത് ഫീൽ ചെയ്യും അല്ലേ. ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ എടുത്ത കുട്ടപ്പന്മാരാക്കിയ മീനിനെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് അടുക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മീനിനെ നെകക്ക് പച്ചവെള്ളം അങ്ങ് ഒഴിച്ച് ആ പാത്രം അങ്ങ് നിറയ്ക്കുക. അതിനുശേഷം നമ്മൾ നേരെ എടുത്ത് ഫ്രീസറിൽ കയറ്റി വെക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഐസായിട്ടിരിക്കും. നമുക്ക് വേണ്ടത് അനുസരിച്ച് വെള്ളത്തിൽ വെച്ച് നമുക്കതിനെ അലിപ്പിച്ച് നമുക്ക് മീൻ എടുക്കാം. അപ്പോൾ അങ്ങനെ എടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ 1 മാസം വരെ ഈ മീൻ കേടാവാതെയും അതുപോലെ ഈ ഫ്രഷായിട്ട് നമുക്ക് കറി വെക്കുമ്പോൾ നല്ല ഫ്രഷ് മീൻ, അപ്പം വെട്ടിയ മീൻ പോലെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഷെയറും ചെയ്ത് കൊടുക്കണേ.